ആയിച്ചി, ഇനി ഇന്ന് എന്തെങ്കിലും ഹാക്ക് ചെയ്യണ്ടോ? നീ ഇന്നലെ ഹാക്ക് ചെയ്തതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി വരെ എത്തിയിട്ടുണ്ട്. എന്റെ പൊന്നു മോനെ, നീ ഇത് പോളിറ്റ്ബ്യൂറോ വരെ എത്തിക്കല്ലേ. ഏച്ചി നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഇതേ, പിന്നെന്തിനാ എന്റെ അടുത്ത് ചൂടാവുന്നത്? ഓക്കെ, ഇനി ആ വാട്സപ്പിലെ മോളില് വലതുഭാഗത്ത് കാണുന്ന മൂന്ന് കുത്തില്ലേ, അതിനെ വെക്കുക. ഞക്ക് എന്റെയില് ഇതൊരു കുത്തല്ലേ ഉള്ളു മോളെ. ഒരു കുത്തോ? ഈ കണ്ണട വെച്ച് നോക്കി, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഉള്ള കുത്തും കൂടി കാണൂല. ഇനി മുതൽ നമ്മുടെ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതിലൂടെയൊക്കെ ആയിരിക്കും കേട്ടോ അറിയിക്കുക. അപ്പൊ നമ്മളെല്ലാരും പഠിച്ചിരിക്കണം. ഓക്കെ, ആ ഫേസ്ബുക്കിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ദിനേശൻ മാഷ് പഠിപ്പിച്ചു തരും. നീ പഠിപ്പിക്ക്, നീയല്ലേ അതിൽ എക്സ്പേർട്ട്. ഞാൻ പഠിപ്പിച്ചോളാം മോളെ. ഈ ഓൺലൈനിൽ ഉള്ളത് വേറെ ആരും കാണാണ്ടിരിക്കുക എന്താ ചെയ്യേണ്ടത്? ആ അത് ഓഫ്ലൈൻ ആക്കിയാ, ഞാൻ പഠിപ്പിച്ചു തരാം. രാത്രി കുത്തിരിയും ഫുൾ ചാറ്റിംഗ് അല്ലേ. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈൻ ആദ്യ സമയം വേണ്ടിയല്ലോ കേട്ടോ. ഇതാ ഇവിടെ എങ്ങനെ ആക്കിയിട്ട് ണെന്ന് പോയി നോക്കിയാലോ. ഏത് കുട്ടീനാ? എൻ എസ് എസിന്റെ ഇതിന് വന്നില്ലേ. ആരെയാണു? എന്റെ ഇഷ്ടപ്പെടെ ആര് നോക്കാനാ? എന്റെ ഒരു ഇഷ്ടം അങ്ങനെ ഇപ്പൊ മുറുക്കണ്ട കേട്ടോ. അമ്മയും മോനും കൂടി ഓരോന്നുണ്ടാക്കി വെക്കു, എന്നിട്ട് എന്നെ ബോധിപ്പിക്കാനൊരോ ചോദ്യം കളിക്കുന്നേ. കഥകളി ഭാഷക സാത്യോ മിശ്ര. ആഹാ, പണി മുഴുവൻ ഞങ്ങൾ എടുത്ത്. എന്നിട്ട് വെള്ളം കുടിക്കാൻ മൂപ്പ് തീർക്കല്ലേ. ജി ജി, എല്ലാവരും നിക്കറൊക്കെ മാറ്റി പാൻറ്റാക്കി തുടങ്ങി. നമ്മളിപ്പോഴും ഇതിന്റെ ഒരു ഫീൽ കിട്ടില്ല. നമ്മൾ ഈ കാക്കി ട്രൗസർ ഇട്ടാലേ നമ്മളാവും. ഈ കാക്കി പാൻറ്റൊക്കെ എല്ലാ പോലീസുകാരും ഇടുന്നല്ലേ. ഒരു കണക്കിന് അതും ശരിയാ. ഈ വണ്ടി എവിടെയോ കണ്ട് പരിചയമുണ്ടല്ല. ദിനേശിന് ഇനി വേറെ വീട് വെക്കേണ്ട കാര്യം എന്താ? ഇടുന്നാരും കാണുന്നില്ലല്ലോ. നോക്കാം. അച്ചുട്ടിയേട്ടാ, ഭാബിയോ ബേട്ടിക്ക് തറേ പേടിക്കണ്ട. ഓളും ഓളും അളിയൻ്റെ അടുത്താ.
അവരും കൂടെ ഉണ്ടായിരുന്ന ഒരു ധൈര്യം ഇരുന്നു. ഇതിപ്പോ നമ്മൾ രണ്ടും കൂടി മേടിച്ചു കൂട്ടണം. സഖാക്കളുടെ ഒരു ധൈര്യം ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നില്ലേ? നാളെ മുതൽ നീ വരണ്ട. ഞാൻ വരും. വരണില്ല. ഓ എടാ, നമ്മളെ കൂട്ടത്തിൽ പുറത്തുറിയാൻ കൊള്ളാവുന്നൊരു ജോലിയുള്ളത് നിനക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇവന് ഈ നാട്ടിൽ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ടൊരു ചാണകപ്പൊയി പോയി തലവെക്കുന്നത്? വിടാം, നമ്മളെ വളർത്തിയത് പാർട്ടിയല്ലേ. നമ്മുടെ ഐഡിയോളജി ആയിട്ട് ഒത്തുപോകാത്ത ഒരാളായിട്ട് എങ്ങനെയാ? ആ വിടറ. നീയല്ല അഡ്രസ് അപ്പൊ പിടിച്ചത്? നിനക്കറിയില്ലായിരുന്നോ ഇവരെ കൊണ്ട് അങ്ങോട്ടാ പോകുന്ന? എന്റെ ഗിരിയേട്ട, ആ കുട്ടി നമ്മുടെ എതിർ പാർട്ടിക്കാരാന്നുള്ള ഇവനോട് പറയേണ്ട കാര്യം എന്താ? ഓ കഴിക്കാനെ കഴിച്ചോട്ടെ. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, അറിഞ്ഞോണ്ട് ഇതിന് കൂട്ടുകാരനെ കിട്ടൂല. അവർ നമ്മളെ വർഗ ശത്രുക്കളാ. ഞാൻ പോവാ, നിങ്ങൾ എന്തെങ്കിലും അയലൊരു കാര്യമുണ്ട്. നമ്മുടെ പാർട്ടി ഗ്രാമത്തിൽ നിന്ന് ദിനേശനോട് പെണ്ണിട്ട് കഴിഞ്ഞാല് ഓന് സിപിക്ക ഓളും സിപിക്ക, അതിന് നമുക്ക് കാര്യമില്ലല്ലോ. ഓന് കാര്യം ഉണ്ടല്ലോ. എന്ത് കാര്യം? ഭാര്യ വീട് അടുത്താവും. അതെ, ഒന്ന് ആഞ്ഞു പിടിച്ചാല് അടുത്ത ഗവർണർ ആണ്ട ആളാന്ന് നമ്മളെ അച്ചുവട്ടെ. നമ്മളെ അച്ചുവട്ടേട്ടന്റെ മോളെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചു കൊടുക്കേണ്ട യാതൊരു ഗതികേടും തൽക്കാലം ഇന്ന് നമുക്ക് കേരളത്തിലില്ല. ആടുന്ന ഒരു ബി കെ പി കാരനെ കെട്ടിയാ ആ ഒരു വോട്ട് കൂടി നമുക്ക് കിട്ടൂലേ? ഇനി ഭാവിയിൽ ഇവർക്ക് എത്ര കുട്ടികളുണ്ടായാലും ആ വോട്ടൊക്കെ നമുക്കല്ലേ. അതുകൊണ്ട് ദിനേശനെ കൊണ്ട് ഓളെ കെട്ടിക്കുന്നാണ് ബുദ്ധി. എന്താ? അങ്ങനെയാണ് ഞാനൊരു ഐഡിയ പറയാം. എനിക്ക് കൂടി അടുത്തൊരു പെണ്ണ് ശരിയാക്കിയ നമുക്ക് വോട്ടിന്റെ എണ്ണം കൂട്ടിക്കൂടി സഖാവേ. കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും കാണിക്കൂല. പെണ്ണ് കെട്ടാനൊക്കെ ഒരു യോഗം വേണം. നിലവിൽ നമുക്ക് യാതൊരു സ്വാധീനവും ഇല്ലാത്തൊരു മേഖലയാണ് ചിന്തമംഗലം. ഈ ഒരു വിവാഹം നമുക്കും നമ്മുടെ പാർട്ടിക്കും അവിടെ നുഴഞ്ഞു കയറാനുള്ള ഒരു സുവർണവസരമായിട്ട് കരുതിയാ മതി. നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനെ ഞാനും പറയുന്നു, എനിക്ക് പ്രായം കൂടി വരിക. എന്താണ് ഗിരി, എന്തേലും എതിർപ്പുണ്ട? ഓന് പ്രായം കൂടുന്നതിന് ഞാൻ എതിർത്തിട്ടുണ്ട് കാര്യം. അതല്ലേ ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോന്നാണ് ചോദിച്ചത്. അല്ല, എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ എനക്കും ഓക്കെ. പാർട്ടിയുടെ ഈ ദൗത്യം ബി കെ പിയുടെ ഉണ്ണിനെ ഏൽപ്പിക്കാം. ബോംബൈ സംസാരിക്കട്ടെ. ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനും നമ്പരുന്നു. എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയമാ. ചോദിച്ചപ്പോ അവക്കും വലിയ താല്പര്യമാ. പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം. ഒന്ന് വിളിക്കറാ.